ഹലോ, അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ചാമ്പയ്ക്ക പറിക്കാൻ പോകാവേ. ഇതിന് തൊട്ട് മണ്ടയ്ക്ക് ചാമ്പങ്ങ മരം നിൽക്കുന്നത്. കുഞ്ഞനത് കണ്ടപ്പം അവന് ചാമ്പങ്ങ വേണം. അവൻ ആ മുമ്പിൽ കണ്ടോ കുഞ്ഞ് ബക്കറ്റൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാമ്പങ്ങ മരത്തിൻ്റെ അടുത്തെത്തിയേ. വീടിൻ്റെ തൊട്ട് മണ്ടയ്ക്കായിട്ട് ചാമ്പങ്ങ മരം നിൽക്കുന്നു. കണ്ടോ, വീട് അത് കാണുന്നത്. അപ്പോൾ കണ്ടോ, നിറയെ ഉണ്ട് നിൽക്കുക. അത്യാവശ്യം ചെറിയ കായാണ്. ചെറുതായിരുന്നപ്പോഴേ അവൻ ഓരോന്നൊക്കെ ആയിട്ട് പറിച്ച് നിന്നുകൊണ്ടിരുന്നായിരുന്നു. പൂവായി ഇരുന്നപ്പോൾ കുറച്ച് മുട്ടൊക്കെ ഇരുന്നപ്പോൾ. അപ്പോൾ ഞാനിതിൻ്റെ മണ്ടയ്ക്ക് കയറി കുറച്ച് ചാമ്പങ്ങ പറിക്കുന്നുണ്ട്. കുഞ്ഞിന് മാത്രം, കുഞ്ഞിനും മാത്രമല്ല കുറച്ച് നമുക്ക് നോക്കാം. ചെറിയ മരം ഈസിയായിട്ട് കയറാൻ പറ്റും. അപ്പം ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി കുറച്ച് ചാമ്പങ്ങയൊക്കെ ഇത് പറിച്ചിട്ട് നമുക്ക് പോവാം. പോയിട്ട് ഉപ്പും മുളകും പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ചാലിച്ചിട്ട് കഴിക്കാം. നല്ല രസമാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റ്. അപ്പം